ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്കുള്ള തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പത്രിക സമർപ്പിച്ച് LDF സ്ഥാനാർത്ഥികൾ. ശ്രീകണ്ഠാപുരം നഗരസഭയിലേക്ക് മത്സരിക്കുന്ന ഭൂരിഭാഗം LDF സ്ഥാനാർത്ഥികളും പത്രിക നൽകി. ശ്രീകണ്ഠാപുരത്തെ കാവുംബൈ സ്മാരക മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തിയ സ്ഥാനാർത്ഥികളും നേതാക്കളും നഗരസഭ സൂപ്രണ്ടിനും അസിസ്റ്റന്റ് എഞ്ചിനീയർക്കും മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ആകെ 31 വാർഡുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ CPM-ന് 25, CPI-ക്ക് 3, കേരള കോൺഗ്രസ് M-ന് 2, കോൺഗ്രസ് S-ന് 1 എന്നിങ്ങനെയാണ് LDF സീറ്റ് വിഭജനം. 22-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന LDF ചെയർമാൻ സ്ഥാനാർത്ഥി TK രത്നകുമാർ പത്രിക സമർപ്പിച്ചിട്ടില്ല. LDF